ഹായ് ഡിയേഴ്സ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു കിഡിലൻ സോയ ചങ്ക്സ് റോസ്റ്റാണ് കേട്ടോ. നമ്മുടെ ബീഫ് ചിക്കനൊക്കെ തോറ്റു പോകുന്ന രുചിയിലുള്ള ഒരു സോയ ചങ്ക്സ് റോസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിക്കും ചോറിനും അപ്പോൾ ഒരുപോലെ തന്നെ ചേരുന്ന ഒരു റെസിപ്പിയാണിത്. സ്പൈസി ആയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന കുരുമുളകൊക്കെ ചേർത്ത് സ്പൈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാനിത് കുക്കറിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഞാൻ ഇതേ കുക്കർ ചൂടാവാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ നേരത്തെ ഒരു 5-6 മണിക്കൂർ മുമ്പ് ഞാൻ ഒരു കപ്പ് സോയ ചങ്ക്സ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അത്രയും നേരം ഇടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ തിളച്ച വെള്ളത്തിലിട്ട് വെച്ചാലും മതി കേട്ടോ. അപ്പം ഞാനിത് എൻ്റെ കുക്കർ ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ടേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ടേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്തൊന്ന് പൊട്ടിക്കണം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ചിക്കൻ കറിയിലൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഇതിനും ചെയ്യുന്നത്. അപ്പോൾ ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ ഞാനിതേ 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും കൂടി പൊട്ടിക്കഴിയുമ്പോൾ ഞാൻ 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ പെരിഞ്ജീരകം പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഇതേ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഓരോ ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, 2 പച്ചമുളകും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. എല്ലാം കൂടിയിട്ട് ബ്രൗൺ നിറമൊന്നും ആയി കിട്ടണ്ട. നല്ല മണം വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തോട്ടേക്ക് നമ്മുടെ 4 വലിയ സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു 1 കപ്പ് സോയ ചങ്ക്സിന്. അപ്പം ഞാൻ ആ സവാളയൊക്കെ ഇതിനകത്തോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള നമുക്കൊരു ലൈറ്റ് കളറാവുന്നത് വരെ വഴറ്റിയെടുക്കണം. ഒരുപാട് ഗോൾഡൻ ബ്രൗൺ ഒന്നും ആയി കിട്ടണ്ട. നമുക്കൊരു ലൈറ്റ് കളറാവുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്ക് അതിനകത്തോട്ടേക്ക് കുറച്ച് ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കാം. ബാക്കി നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ഞാൻ ഈ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഒരുപാട് ബ്രൗൺ നിറം ആവണ്ട, ലൈറ്റായിട്ടൊന്ന് കളറ് മാറി കിട്ടിയാൽ മതി. അപ്പോൾ ഇതേ എൻ്റെ ഉള്ളിയുടെയൊക്കെ കളർ അത്യാവശ്യം ഒന്ന് ലൈറ്റായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ടേക്ക് ഇനി ഒരു വലിയ തക്കാളിയാണ്, നല്ല പഴുത്ത വലിയ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം പുളിയൊക്കെ ഉള്ള തക്കാളി തന്നെ ആയതുകൊണ്ട് ഒരെണ്ണം മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഈ തക്കാളി നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പഴുത്ത തക്കാളി ആയതുകൊണ്ട് തന്നെ പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഇതെൻ്റെ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിനകത്തോട്ടേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാനിത് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഗരം മസാല ചേർക്കണം എന്നുള്ളവർക്ക് ചേർക്കാം, പക്ഷേ അതിൻ്റെ ആവശ്യം ഒട്ടുമില്ല. പെരിഞ്ജീരകമൊക്കെ ചേർത്തപ്പോൾ തന്നെ നല്ലൊരു മണം ഇപ്പം തന്നെ ഇതിനുണ്ട്. അപ്പോൾ ഇനി ഒരു ഗരം മസാലയുടെ ആവശ്യമില്ല. ഞാൻ എന്തായാലും ചേർക്കുന്നില്ല. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ പൊടിയുടെ പച്ചമണമൊക്കെ നന്നായി മാറി കിട്ടിയിട്ടുണ്ട്. നന്നായി ഞാനതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ടേക്ക് ഇനി ഞാൻ നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന സോയ ചങ്ക്സ് 2-3 വെള്ളത്തിൽ നന്നായി കഴുകി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ വലിയതാണെന്ന് തോന്നുന്നതൊക്കെ ഞാനിങ്ങനെ പകുതിയായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് ഇതിനകത്തോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തോട്ടേക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർക്കേണ്ടി വരും. നമ്മൾ ആവശ്യത്തിന് നേരത്തെ ഉള്ളിക്ക് മാത്രമുള്ള ഉപ്പേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പം ബാക്കി ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. എരിവൊക്കെ നമുക്ക് ഈ സമയത്ത് നോക്കാം കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി ചേർക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതേ ഞാൻ ആ സോയാ ചങ്ക്സ് നന്നായി ഞാൻ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല റോസ്റ്റ്, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു നല്ല മണം വരുന്നുണ്ടേ. അപ്പോൾ ഇനി ഇതേ ഞാൻ ഇതിനകത്തോട്ടേക്ക് ബാക്കി ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയാ ചങ്ക്സിനും കൂടെ വേണ്ടുന്ന ഉപ്പ് ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായി ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ടേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, അപ്പം ഞാനിതിപ്പോൾ റോസ്റ്റായിട്ടാക്കി എടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അതായത് 1 കപ്പും 1 ഗ്ലാസ് ഏകദേശം ഒരു സെയിം അളവാണ് എൻ്റെത്. 1 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതേ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുക്കർ മൂടി വെച്ചിട്ട് ഫസ്റ്റ് വിസിൽ വന്നു കഴിഞ്ഞാൽ ഞാനത് സിമ്മിലേക്ക് തീ ഏറ്റവും കുറച്ചിട്ടിട്ട് ഒരു 4 വിസിലടിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം സോയാ ചങ്ക്സ് നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. മസാലകളൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് ശരിക്കും നല്ലൊരു നോൺ വെജിൻ്റെ ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ 4 വിസിലടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ടേക്ക് ഞാൻ കുറച്ചും കൂടി കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ റോസ്റ്റായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഗ്രേവിയോട് കൂടി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 1.5 ഗ്ലാസ് 2 ഗ്ലാസോളം വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഗ്രേവി കുറച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇതേ എനിക്ക് നല്ല കറക്റ്റ് പാകത്തിനായി കിട്ടിയിട്ടുണ്ട് ഒരു 4 വിസിലടിച്ചപ്പോൾ. ഇനിയിപ്പോൾ ഇതേ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം അത്യാവശ്യം നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ സ്പൈസി
സോയാ ചങ്ക്സ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കിഡിലൻ ടേസ്റ്റാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ സ്പൈസി എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കുറച്ചിട്ടും കൂട്ടിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിനി പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതേ അടിപൊളിയായിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള സോയാ ചങ്ക്സ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തിക്കും ചോറിനൊപ്പം ഒരുപോലെ ചേരുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഒരു ലൈക്കും കമൻറ്റും തരാൻ മറക്കരുത് കേട്ടോ. താങ്ക്സ് ഫോർ വാച്ചിങ്.